ഞങ്ങൾ വേറെ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു കുഞ്ഞൂസ് കിച്ചൺ വ്ളോഗ്സ്. കുറേ നാളായില്ല കണ്ടിട്ട്. നമുക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടായി, പക്ഷേ സമയം കിട്ടണില്ല, കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊന്ന് പരിഹരിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുക്കിംഗ് അല്ല, ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ എടുക്കാമെന്ന്. ടെൻറ്റടങ് എന്താണെന്നറിയോ? ഞാൻ പറയാണ്ട് അങ്ങനെ അറിയണല്ലേ. കണ്ടോ, നമ്മുടെ ഫേമസ് ഷോപ്പില്ലേ, അൽട്ടാസ, അങ്ങനെയാണ് അവരുടെ പേര്. അത് നമ്മുടെ ഷവർമയുടെ ഫേമസ് ആയിട്ടുള്ള ഇതാണ്. ഇതിപ്പോൾ ആലുവയിൽ നിന്നാണ് വാങ്ങിച്ചത്. അവരെ പല സ്ഥലത്തും ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇതിനെക്കുറിച്ചൊന്നും പറയാനറിയില്ല, കാരണം ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്ത് ഫുഡ് കഴിക്കണം എന്ന ആളല്ല. എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കും, അത്രേ ഉള്ളൂ. കുറേ നാളായിരുന്നു വാങ്ങിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഓർത്തൊന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാം അത് സംഭവം. അപ്പോൾ ഇത് മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു സാധനം കൂടി ഉണ്ട്. പച്ചമുളകും ഇതൊക്കെയാണ്. അപ്പോൾ ഇത് തുറന്നു നോക്കാമല്ലോ നമുക്ക്. ഇവിടെ തുറക്കാം. ഇവിടെ ഒരു സ്ട്രാപ്പ് ഉണ്ട്, നമുക്ക് അത് തുറന്നു നോക്കാം. ഒരു പാക്കിംഗ് ഒക്കെ നല്ല രസമുണ്ടല്ലേ. നമുക്ക് ഇപ്പോൾ ട്രാവൽ ചെയ്ത് കഴിക്കണവർക്ക് വണ്ടിയിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ എങ്ങും പുറത്തേക്കൊന്നും പോവാണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് എടുക്കാം. ഇതാണ് നമ്മുടെ സംഭവം. പുറത്തേക്ക് ഇട്ടാണ് ചെയ്യുന്നു നമ്മുടെ ഷവർമ. ഇത് ഇത് എന്താ അതിൻ്റെ പേര്? നോർമൽ ചിക്കൻ ഷവർമ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്, ബീഫ് ഉണ്ട്, പല വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ സാധാരണ ഇത് വാങ്ങിച്ചതാണ്. അപ്പോൾ നോക്കാം അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടാവും. കഴിച്ചു നോക്കാം അല്ലേ. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ, കഴിക്കാൻ പറ്റുള്ള. നമ്മുടെ റുമാലി റൊട്ടിയാണ്. അതിനകത്ത് മയണൈസും ചിക്കൻ്റെ പീസും ഫ്രഷ് എല്ലാം. ഞങ്ങൾ വേറെ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് നമുക്ക് കുട്ടികൾക്കായാലും കഴിക്കാവുന്നൊരു പാകമാണത്. സ്പൈസി, ഒരുപാട് സ്പൈസി ഒന്നും അല്ല അത്. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ആലുവയിൽ പുളിഞ്ചോട് ജംഗ്ഷനിലാണ് കട. നമ്മുടെ ട്രെൻഡ്സിൻ്റെ അടുത്തായിട്ടാണ്. അപ്പം എന്താ പറയുക, ഷവർമകളുടെ ഒക്കെ ഒരു രാജാവെന്ന് കുറയില്ലേ, എന്ന പോലെയാണ് ആ കട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ കൂടെ വേറെ സാലഡും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.